ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോസ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ ഒരു ടൈം ചെയിൻ്റെ ഈ സൗണ്ട് കിട്ടില്ല. ഈ സൗണ്ട് നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെ ശരിയാക്കി എടുക്കാമെന്നാണ്. നമ്മൾ കസ്റ്റമർ കൊണ്ടുവന്നത് വെച്ചാൽ ഇത് ടൈം ചെയിൻ മാറ്റണം എന്ന് പറഞ്ഞാണ് നമ്മളെ ഷോപ്പ് കൊണ്ടുവന്നത്. പക്ഷേ നമ്മൾ സിമ്പിളായിട്ട് 10-250 റുപ്യേനോട് റെഡി ആക്കി കൊടുത്തതാണ്. അതെങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങളോട് ഉപകാരപ്പെട്ടിട്ടോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഈ സമയം കളയേണ്ട വീഡിയോ പോകാം. ഓക്കെ, അന്നേരം അതേ ഒരു സൗണ്ട് കേട്ടില്ല ടൈം ചെയിൻ്റെ. എന്നാൽ ടൈം ചേഞ്ച് പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമർ നമ്മളെടുത്ത് കൊണ്ടുപോകുന്നത്. അന്നപ്പം നമ്മൾ അയച്ചു നോക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ ടൈം ചെയിൻ അങ്ങനെ കംപ്ലയിൻ്റ് ആവണം, ഈ ഇങ്ങനത്തെ സൗണ്ടൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് എന്താ ടെൻഷനറാണ് ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഈ ടെൻഷനർ കംപ്ലയിൻ്റ് ആയാലും നമ്മൾ ഈ ടൈം ചെയിൻ്റെ അതേ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ടൈം ചെയിൻ മാറ്റണം എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം 250 റുപ്യ ഒരു ഓട്ടോമാറ്റിക് അഡ്ജസ്റ്ററാണിത്. ഈ ഒരു ടെൻഷനർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ടൈം ചെയിൻ ലൂസ് ആകുന്നതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആകുന്ന ഒരു ടെൻഷനറാണ്. അത് ഈ ടെൻഷനറിന് കംപ്ലയിൻ്റ് ആയാലും പെട്ടെന്ന് നമ്മളെ നല്ല കടകടയല്ല സൗണ്ടായിരിക്കും. ടൈം ചെയിൻ പോലെ അതേ സൗണ്ടായി. ഈ ഒരു വണ്ടിയല്ല, നമ്മൾ ടെൻഷനറിൽ ഏത് വണ്ടിയാണെങ്കിലും നമ്മളെ പൾസറൊക്കെ കൂടുതൽ ഈ ഒരു കംപ്ലയിൻറ്റ് കാണും. നമ്മൾ ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ ഒരു 10ൻ്റെ ബോൾട്ടോ നട്ടോ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റാർ സ്ക്രൂ അയച്ചിട്ട് ഒരു സ്ക്രൂ ഡ്രൈവർ അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ നമുക്ക് ആ സ്ക്രൂ ഡ്രൈവർ പിടിച്ചാൽ ഈ ഒരു ഇതിൻ്റെ കംപ്ലയിൻ്റ് ആണെങ്കിൽ അതിങ്ങനെ തട്ടി കളിക്കണല്ലേ, അവരിങ്ങനെ വൈബ്രേഷനായി കളിക്കും. അതുകൊണ്ട് അതിൻ്റെ ഒരു കംപ്ലയിൻ്റ് ആണെന്ന് നമ്മൾ പെട്ടെന്ന് അറിയാം. ഇത് കൂടുതലും ഇപ്പോൾ നമ്മളെല്ലാ വണ്ടിക്കും വരുന്നുണ്ട്. ആക്റ്റീവ, നമ്മളെ പിന്നെ ഗ്ലാമർ കൂടുതൽ, പിന്നെ പൾസർ 220 180 എല്ലാത്തിനും വരുന്നുണ്ട്. ഒരുവിധം എല്ലാ വണ്ടിക്കും ഇങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റ് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ടൈം ചെയിൻ മാറ്റാൻ നിൽക്കാണ്ട് ഈ ഒരു കാര്യം മാത്രം മാറ്റി കൊടുത്തു നോക്കുക. നമ്മൾ ഈ ടെൻഷനർ നമ്മൾ കംപ്ലയിൻറ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ അവർ 10ൻ്റെ ബോൾട്ടോ ചെറിയ ഞട്ടോ അവിടെ വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമുക്ക് വെച്ച് നോക്കിയാൽ സ്റ്റാർട്ട് അങ്ങനെ അയാൾക്ക് എങ്ങനെ വൈബ്രേഷനായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ടുവന്നാൽ ഈ ഒരു ടൈം ചെയിൻ ഓട്ടോമാറ്റിക് ആക്കി വെച്ചു. പക്ഷേ ഇത് കൂടുതലും കുറേ മുമ്പൊക്കെ ഈ ഒരു സൗണ്ട് തുടങ്ങിയിട്ട് നമ്മൾ നോക്കാണ്ട് പെട്ടെന്ന് ഒരു മാസമൊക്കെ ഓടിയതിന് ശേഷം ഇത് മാത്രം മാറ്റി കൊടുത്ത് കാര്യം ഉണ്ടാവില്ല. അന്നപ്പോഴത്തേക്കും നമ്മളെ ഈ ടൈം ചെയിൻ്റെ പേഡൊക്കെ കംപ്ലയിൻ്റ് ആയിട്ട് അതൊക്കെ തേയ്മാനം വന്നിട്ടുണ്ടാവും. അന്നേരം നമ്മൾ ഇത് മാത്രം മാറ്റി കൊടുത്താൽ ക്ലിയർ ആയി കിട്ടില്ല. അന്നപ്പോൾ നമ്മൾ ടൈം ചെയിനും കംപ്ലീറ്റ് മാറ്റണം. പക്ഷേ അല്ലാണ്ട് ഈ ഒരു ടെൻഷൻ്റെ ചെറിയ കംപ്ലയിൻ്റ് ഒക്കെ വരുന്നത് പെട്ടെന്ന് എന്നൊരു മെക്കാനിക്കിൻ്റെ അടുത്തുള്ള വർക്ക്ഷോപ്പ് കാണിച്ചാൽ നമുക്ക് ഈ ഒരു ചെറിയൊരു പൈസനോട് റെഡി ആയി കിട്ടുന്നുണ്ടോ. ഇത് ഓട്ടോമാറ്റിക്, ഇത് ഫുള്ളായിട്ട് ഇപ്പോൾ താഴോട്ട് ടൈം ചെയിൻ അവർ അഡ്ജസ്റ്റ് ആയി നിൽക്കേണ്ട ഒരു പൊസിഷനിലാണ് നിൽക്കേണ്ടത്. ഇത് കണ്ടില്ല, ഇത് ചെറിയ കംപ്ലയിൻ്റ് ആയതുകൊണ്ടാണ് അഡ്ജസ്റ്റ് ആവാത്തത്. അതിൻ്റെ സ്പ്രിങ് എന്തോ പൊട്ടിപ്പോയിക്കുന്ന ഉള്ളിലായതുകൊണ്ടാണ്. ഇത് നമ്മൾ പിരിച്ച് ഇങ്ങനെ ടൈറ്റാക്കി വിടുമ്പോൾ എന്നാൽ ഒറ്റയ്ക്ക് താഴോട്ട് പോകുന്നൊരു പൊസിഷനിലാണ് വരിക. ഞാൻ പുതിയ കാണിച്ചു തരാം. കണ്ടോ, പുതിയ 220 രൂപ റേഞ്ച് വരുന്നില്ല. പൾസറിൻ്റെ 250 ഒക്കെ വരും. അതുകൊണ്ട് അങ്ങനെ എന്തോ പെട്ടെന്ന് നിങ്ങളെ വണ്ടി കംപ്ലയിൻ്റ് ആവും. ഇത് സ്റ്റക്ക് അതിൽ ഒരു പിന്ന് വെച്ച് ലോക്കാക്കിയിട്ടാണ് ആ പിന്നും കൊണ്ട് ഊരിയാൽ ഫ്രീ ആയിട്ട് ഫുള്ളായിട്ട് താഴോട്ട് പോകും. അതപ്പോൾ അങ്ങനെ കൊടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ഈ ടൈം ചെയിൻ ചെറിയ ലൂസൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ടൈപ്പാണ് ഇത് കൊടുത്തത്. പിന്നെ നമ്മൾ പിന്നെ ഊരിയാൽ നമ്മൾ കൂടെ ഇറങ്ങി പോകാൻ ഫുള്ളായിട്ട് നിൽക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിൽ ഊരാൻ എടുക്കുന്നത്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു പിന്നെ ഊരുക. നമ്മൾ കറക്റ്റ് പൊസിഷനിലാണ് വന്ന് തട്ടി നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു 10-15 ദിവസമൊക്കെ ആണെങ്കിൽ ഈ ഒരു ഇതാണെങ്കിൽ അടുത്തുള്ള വർക്ക്ഷോപ്പ് മെക്കാനിക്കിൽ നിന്ന് കാണിച്ചാൽ പെട്ടെന്ന് അവർ പറഞ്ഞൊരു ഈ ഒരു പ്രോബ്ലം ആണ്. അപ്പം ഇതിൻ്റെ ഒരു ചെറിയൊരു പൈസേൻ്റെ പ്രോബ്ലം കൊണ്ട് നമ്മൾ തീരെ ഇങ്ങനെ ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ മുന്നോട്ട് ഓടുകയാണെങ്കിൽ നമ്മളെ ടൈം ചെയിൻ പൊട്ടിക്കുടുങ്ങി വലിയൊരു കോസ്റ്റിലേക്ക് വരാനുള്ളൊരു സാധ്യത വരും. അതുകൊണ്ട് ഇങ്ങനത്തെ ചെറിയ പണിയൊക്കെ ഉണ്ട് നമ്മൾ പെട്ടെന്ന് ക്ലിയർ ആയി കൊടുക്കുക. അത് നമ്മളടുത്ത് കസ്റ്റമർ കൊണ്ടുവന്ന് വെച്ചാൽ ടൈം ചെയിൻ മാറ്റണം എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് എത്ര രൂപ 2 രൂപേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് കയ്യൂലെന്നൊക്കെ ചോദിച്ചാൽ വീലും കാര്യങ്ങളും എല്ലാം കൂടി ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞാൽ നമ്മളൊന്ന് ചെക്ക് ചെയ്യട്ടെ. ചെക്ക് ചെയ്യുമ്പോൾ ഈ ഒരു 220 രൂപേൻ്റെ ഈ ഒരു ടെൻഷനർ കംപ്ലയിൻ്റ് ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വണ്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കാണിച്ച് നോക്കിയിട്ട് ഈ ഒരു ഇതാണെങ്കിൽ നിസാരമായിട്ട് നമുക്ക് റെഡി ആയി കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് ഇത് മാറ്റാനും വളരെ സിമ്പിളാണ്. നമുക്ക് ആ ഒരു പാക്കിങ് വന്നിട്ട് അവിടെ 2/8ൻ്റെ ബോൾട്ട് അയച്ചിട്ട് ഞട്ടയച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ തന്നെ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഞാൻ ഉണ്ടോ ഇപ്പോൾ കണ്ടി നല്ല സൗണ്ട്. ആ ഒരു സ്പ്രിങ്ങിൻ്റെ ആ ടോപ്പ് ലോക്ക് ചെയ്താൽ ഊരി എടുത്തിട്ട് ഒന്ന് കേൾപ്പിച്ചുതരാം. ഞാൻ കണ്ടോ ആ ഒരു പിന്നും ഇങ്ങോട്ട് ലൂസാക്കിയിട്ട് സ്റ്റാർട്ടായപ്പോൾ അങ്ങോട്ട് ഊരുമ്പോഴാണ് സൗണ്ട് മാറ്റം വന്നാണ്ടില്ലേ. എന്നിപ്പോൾ ഇതിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ടാണ് ഈ ഒരു സൗണ്ട്. എന്നിപ്പോൾ നമ്മൾ ചെറിയൊരു സൗണ്ട് വന്നാലും ഇങ്ങനത്തെ സൗണ്ട് എന്നാൽ വലിയ പണിയാണ് വിചാരിച്ച് കൂടുതൽ പൈസ വരും വിചാരിച്ച് നിന്നാൽ അത് വലിയൊരു പണിയിലേക്ക് പോകും. എന്നിപ്പോൾ ഇങ്ങനത്തെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വർഷത്തിലാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ അതിൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതെല്ലാം ക്ലിയറായി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.